ഈ ഹദീസ് എല്ലാവർക്കും അറിയാവുന്ന ഹദീസാണ്. ലോകത്തിന്ന് വരെ ആരും അഭിപ്രായ വ്യത്യാസം പറയാത്ത ഹദീസാണ്. പക്ഷേ ഈ ഹദീസിനെയും ഇവർ കൊഞ്ഞനം കാണിക്കുന്നു. ആ ഹദീസിനെ കുറിച്ച് ഒരു മടവൂരി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കൂ. ഇനി അടുത്ത വിഷയമാണ് പിശാച് കുത്തിയാൽ എന്താണ് മുറിവേൽപ്പിക്കുന്ന. ഈനായി പണ്ഡിതന്മാരെ പ്രസംഗിച്ചെടുക്കാണ് പിശാച്ചു കുത്തിങ്ങാണ്ട് വേദനിപ്പിച്ചു. ഓരോ മനുഷ്യനും കുട്ടി പ്രസവിക്കുമ്പം കുട്ടി കരയും. കരയാനുള്ള കാരണം എന്താ? പിശാച്ചു കുത്തുന്നതാണ്. പിശാച്ചു കുത്തുന്നതാണ് കുട്ടികൾ ജനിക്കുമ്പോൾ കരയുന്നത്. പക്ഷെ ഒരു റിപ്പോർട്ട്, ഈസാ നബി മാത്രം എന്താണ് കരഞ്ഞിട്ടില്ല ജനിച്ചുമ്പം. കാരണം ഈസാ നബിനെ കുത്താൻ വേണ്ടി പിശാച്ചു വന്നു, അപ്പൊ കുത്ത് മർമ്മല കൊണ്ടത്. മറ്റൊരത്തിൽ ഈസാബിനും ഈസാ നബിയും പിന്നെ മറിയം ബീബിയും രണ്ടുണ്ടെന്ന. മറിയം ബീബിയും ജനിക്കുമ്പോൾ കരഞ്ഞിട്ടില്ല, ഈസാ നബി ജനിക്കുമ്പോഴും കരഞ്ഞിട്ടില്ല. അതിന് കാരണം പിശാച്ച് അവരെ കുത്തിയപ്പം കുത്തു കൊണ്ടിലാന്ന് ബുഖാരി മുസ്ലിം ധരിച്ചതാ. ഈ ഹദീസ് മർക്കസുൽ ബിഷാരക്കാർ ഉദ്ധരിക്കാറുണ്ട് കേട്ടോ. ഈ പുരോഹിത വർഗത്തിന് ലോകം അറിയില്ലേ? കാരണം ഈസാ നബിനെ ദൈവപുത്രനാണ് സ്ഥാപിക്കാൻ വേണ്ടി മർക്കസുൽ ബിഷാരക്കാരുടെ ഗ്രന്ഥത്തിൽ പ്രധാനമായി ഉദ്ധരിക്കുന്ന സഹീഹ് ബുഖാരി മുസ്ലിം റിപ്പോർട്ടാ. കാരണം ബുഖാരി പറയുന്ന എല്ലാ നബിമാരും മുഹമ്മദ് അടക്കം ജനിക്കുമ്പോൾ പിശാച്ച് കുത്തിയിട്ട് കരഞ്ഞിട്ട്. ഈസാബിന് മറിയമിന് മാത്രം പിശാച്ച് കുത്താൻ സാധിച്ചില്ല, അപ്പം അദ്ദേഹം ദൈവപുത്രനാവണ്ടേ എന്നാ ക്രൈസ്തവരുടെ പ്രധാന തെളിവിതാണ്. അപ്പൊ ഇതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ള മറുപടി ഇതാ. ഇതൊക്കെ കെ കെ സെക്കിലെ പ്രസംഗിച്ചതാ, നിങ്ങൾ മനസ്സിലാക്കണം. ഈ പുരോഹിതന്മാരിന്ന് പ്രസംഗിച്ച് നടക്കുന്ന മുജാഹിദ് സ്റ്റേജുകൾ പ്രസംഗിച്ച് നടക്കുന്ന വിഷയങ്ങളെ മനസ്സിലാക്കേണ്ടത് നിങ്ങള് എന്ത് ഗൗരവത്തിക്കുന്ന അറിയങ്ങള്. പറച്ചോ ഞാൻ സുഖമില്ലാതെ കിടക്കുക, ബെല്ല് വയ്യ, എന്നിട്ട് ഈ ബാഗ് വെച്ച് ഇറങ്ങുമ്പോൾ ഞാൻ അങ്ങനെ കീർത്തിച്ച് ഈ കുറാഫലെ എതിർക്കാനാണ് ഞമ്മളിങ്ങനെ ബാഗ് വെച്ച് ഇറങ്ങാറുള്ളത്. ഇപ്പം ഈ സമുദായത്തിൽപ്പെട്ട മുജാഹിദികൾക്ക് തന്നെ എതിരെ പ്രസംഗിക്കാൻ ഈ ഗതികേട് നമുക്ക് വന്നല്ലോ എന്ന് വിചാരിക്കുക. അത് വിചാരിച്ചിട്ട് എന്താ കാര്യം? ഹദീസുകളെ മുഴുവൻ തള്ളി അത് സ്വീകരിക്കാൻ പറഞ്ഞാൽ നമുക്കെതിരെ വാദം പറയാൻ നടക്കുകയാണ്. അതൊരു ഗതികേടാണ്. അങ്ങനെ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഒരാൾ നല്ല മാർഗം സ്വീകരിച്ച് അവർക്കെതിരെ വാദം പറയാന്ന് പറഞ്ഞാൽ, ഒരാൾ തൗഹീദ് സ്വീകരിച്ച് ആ അവര് ശരിയാവൂല അവർക്കെതിരെ വാദം പറയാന്ന് പറഞ്ഞാൽ, ഒരാൾ സുന്നത്ത് സ്വീകരിച്ച് അത് പറ്റൂല സുന്നത്ത് സ്വീകരിക്കാൻ പാടില്ല ഹദീസ് സ്വീകരിക്കാൻ പാടില്ല എന്ന് വാദം പറയേണ്ടി വന്നാൽ അത് ഗതികേട് തന്നെയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രശ്നം എന്താ? ഈ ഹദീസ് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് അത് സ്വീകരിക്കാൻ പറ്റൂല. കാരണം എന്താണ്? അത് മർക്കസുൽ ബിഷാറക്കാർ തെളിവാക്കുന്നതാണ്. മർക്കസുൽ ബിഷാറ എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യാനി ആയ ഒരു മൗലവി ഉണ്ടായിരുന്നു മഞ്ചേരിയില്. ആ ക്രിസ്ത്യാനികൾ തെളിവാക്കും ഈ ഹദീസ്, അവിടെ നമുക്ക് അത് പറയാൻ പറ്റൂല എന്ന്. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണെങ്കിൽ എത്ര ഖുർആനിലായത്ത് ക്രിസ്ത്യാനികൾ തെളിവായി പറയുന്നുണ്ട് അവരുടെ പുസ്തകങ്ങളിൽ. അപ്പൊ ഇനി ഖുർആനിലായത്ത് സ്വീകരിക്കാൻ പറ്റൂല, കാര്യം ക്രിസ്ത്യാനികൾ തെളിവായി പറയുന്നതാണ്. അതുകൊണ്ട് നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് അതിന്റെ പേരിൽ വഴക്ക് പറയാണ്, പരിഹസിക്കുകയാണ്. പുരോഹിതന്മാർ എന്താ പറഞ്ഞെടുക്കണത്, എന്തൊക്കെ വാള പറഞ്ഞ ഈ ജാതി വാള പറഞ്ഞെടുക്കണത് എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ്. എന്നാ മാന്യ സഹോദരങ്ങളെ നിങ്ങൾ ചിന്തിക്കണം, അത്രയും പറഞ്ഞും അദ്ദേഹം അവസാനിപ്പിക്കുന്നില്ല. നേരെ മറിച്ച് പിന്നെ അദ്ദേഹം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഹദീസിനെ കുറിച്ച് പറയുന്നത് ഇനി സഹീഹാണെങ്കിൽ തന്നെ വേണമെങ്കിൽ സഹീഹാക്കി തരാ. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് കേട്ടോളൂ. അതായത് കുട്ടികള് പ്രസവിക്കുമ്പോ കരയാനുള്ള കാരണം ശാസ്ത്രം ശരിക്കും നിർവചിച്ചിട്ടുണ്ട്. ശാസ്ത്രം പറയുന്നത് കുട്ടികൾ പ്രസവിക്കുന്നുണ്ട കാര്യങ്ങളെന്ന്. അത് രണ്ടു മൂന്ന് കാരണം. ഒന്ന്, നമ്മൾ മാതാവിന്റെ ഗർഭപാത്രം സ്ഥിതി ചെയ്യുമ്പോൾ നമ്മുടെ ഈ വായ മൂക്കൊക്കെ ശൂന്യമായിട്ട് കിടക്കുക, വായുല്ല. പുറത്തേക്ക് വരുന്ന സമയത്ത് വായു അടിച്ചു കയറുകയാണ് വായിലേക്കും മൂക്കിലേക്കൊക്കെ. പിന്നെ കണ്ണിലേക്ക് പ്രകാശം ഉണ്ടാകുകയാണ് അനുഭവപ്പെടുകയാണ്. ഈ കാരണത്താൽ കുട്ടി കരയാണ് എന്നാ. അപ്പൊ അതൊരു ശല്യാണ്. അപ്പൊ ആ ശല്യത്തെന്താണ്? പിശാച്ച് കുത്തിനോട് ഉപമിച്ച് അതിന് നൂറുകണക്കിന് സംഭവം ഖുർആനിലെ ഹദീസുകളെ തമ്മാടികളെ ശൈത്താന് പ്രയോഗിച്ചതൊക്കെ എത്ര സംഭവം ഉണ്ട്. റൂസു ഇന്നൊക്കെ റൂസു ഷയാത്തി എന്ന് പറഞ്ഞ് അവിടെ ഭൂരിപക്ഷ മുഫസി വരെ ചില ചെടിയാണ് എന്നാ. റൂസു ഷയാത്തി എന്നാണ് ഭൂരിപക്ഷ മുഫസിരിങ്ങള്. അതിലൊരു കൂട്ടരെ തരം സർപ്പാണെന്നാ ശൈത്താൻ ഉദ്ദേശിച്ചത്. അതിനാ ശൈത്താന് ഖുർആൻ പ്രയോഗിച്ചത്. അങ്ങനെ എത്രയോ സ്ഥലത്ത് പലതിനും തമ്മാടികൾക്ക് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട് ശൈത്താനുള്ളത്. അതുപോലെ പ്രയോഗമാണ് എന്നർത്ഥം. മറിയം ബീബി അലൈഹി സ്ലാമിനും പിന്നെന്താണ് ഈസാ നബിക്കും എന്താണ് ആ ഇത് ആ ശല്യം അവിടെ ചെയ്തിട്ടില്ലാന്നർത്ഥം. അതുകൊണ്ട് കരുതില്ല, അത് പിശാച്ചിലേക്ക് ചേർത്തിയത് മാത്രമേ ഉള്ളൂ.
നേരത്തെ പറഞ്ഞല്ലോ ഒരാൾക്കൊരു ഹദീസ് കൊടുത്തപ്പോ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് ഞാൻ സനദ് പരിശോധിച്ച് വരട്ടെ സനദ് നോക്കിട്ട് വരാ സുബ്ഹാനല്ലാ നിങ്ങൾ ആലോചിച്ച് നോക്കൂ അപ്പൊ മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് ആണെങ്കിൽ തന്നെ അത് സഹീഹാണെങ്കിൽ തന്നെ എന്ന് വാദിച്ചിട്ട് അദ്ദേഹം പറയുന്നത് അതുകൊണ്ട് ഉദ്ദേശം അതിങ്ങനെ കാറ്റിടിച്ച് കയറി കുട്ടി ജനിച്ച ഉടനെ തന്നെ ഏറെല്ലാം കൊണ്ട് ഇടിച്ചു കയറുന്ന പ്രഷർ കൊണ്ട് ആ കുട്ടി കരിനാണ് അങ്ങനാണെങ്കിൽ അത് സഹീഹാവും അങ്ങനെ പറയുകയാണെങ്കിൽ ഹദീസ് സഹീഹാക്കി തരാ അല്ലെങ്കിൽ ഹദീസ് സഹീഹാവൂല മർക്കസുൽ വിചാരക്കാർ ഉദ്ധരിക്കും എന്നാലും മൗലവി പ്രശ്നം അവിടെ കൊണ്ട് അവസാനിക്കൂലല്ലോ കാരണം മറിയം ബീവിക്ക് കാറ്റ് കയറിയില്ലേ ഈസാ നബിക്ക് കാറ്റിടിച്ച് കയറിയില്ലേ എന്ത് കാറ്റ് കയറാഞ്ഞത് ശ്വസിക്കാതെ ജീവിച്ച മനുഷ്യന്മാരാ മൂക്കില്ലായിരുന്നോ അവർക്ക് തൊള്ളയില്ലായിരുന്നോ അപ്പൊ മാന്യ സഹോദരങ്ങൾ മനസ്സിലാക്കണം ഇങ്ങനെയാണ് ഹദീത്തുകളെ പരസ്യമായി ഇവർ എതിർക്കുന്നത് വളരെ വ്യക്തമായി ഹദീത്തുകളെ പുച്ഛിക്കുന്നത് മാത്രമല്ല ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിനെ കുറിച്ച് വേറൊരു മുല്ല പറയുന്നത് ഇത് ഖുർആനെതിരായ ഹദീസാണെന്ന് ഖുർആനെതിരായ ഹദീസാണെന്ന് സുബ്ഹാനല്ലാഹ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ അദ്ദേഹം പറയുന്നത് പിന്നീട് നിങ്ങൾ ഇവിടെ ഉന്നയിച്ച മറ്റൊരു വാദം കുട്ടി ജനിക്കുമ്പോൾ അതിനെ ഷെയ്ത്താൻ കുത്തിയത് കൊണ്ടാണ് കുട്ടി കരയുന്നത് എന്ന വാദം അത് ശരിയല്ല അത് ഖുർആനിനെതിരാണ് നിങ്ങൾക്ക് സക്കരിയ സലായി തന്നെ പ്രസംഗിക്കുന്നത് കേൾക്കാം മാത്രമല്ല ഒരു കുട്ടി ഭൂമിയിലേക്ക് ജനിച്ചു വീണാൽ ആ കുട്ടിയെ പിശാചന്ത് ചെയ്യുന്നു ഒന്ന് സ്പർശിക്കുന്നു കുട്ടി കരയുന്ന അതുകൊണ്ടാണെന്നാ പറയുന്നത് ഒരു കുട്ടി ജനിച്ചു വീണാൽ റസൂൽ പറയാണ് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് മാലിൻ ബനിയാദമ മൗജൂദിൻ ഇല്ലാ യമസ്സുഹു ശൈത്താൻ ഹീന യൂലദു ഫയസ്തഹിന്നു സാലിഹം മിൻ മസ്സി ശൈത്താൻ ഗൈറ മറിയം വബ്നിഹാ മറിയം ബീവിയും അവരുടെ പുത്രനുമല്ലാതെ മറ്റെല്ലാ കുട്ടികളെയും ജനിച്ചു മുൻപോ പിശാജ് സ്പർശിക്കുന്നുണ്ട് അതാണ് ആ പിശാജ് സ്പർശന കാരണമായിട്ടാണ് കുട്ടി കരയുന്നത് കാരണം മറിയമിന്റെ ഉമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ട് സുഹൃത്ത് ആരും പറയാനുണ്ടല്ലോ വൈനി ഉഈദുഹാബിക ഈ കുട്ടിക്കും അവന്റെ സന്താനങ്ങൾക്കും പിശാചിൽ നിന്ന് രക്ഷ ചോദിക്കും ഞാൻ അള്ളാഹുവിന്റെ നിന്നിൽ നിന്നോട് രക്ഷ ചോദിക്കുന്നു ഇവരെ പിശാചിനെ രക്ഷപ്പെടുത്താൻ ഞാൻ നിന്നിൽ അഭയം തേടുന്നു എന്ന് മറിയം ദീവിയുടെ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലാ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ടാണ് ആ മറിയം ദീവിയെയും മറിയമിന്റെ മകൻ ഈശോയെയും അങ്ങനെ പിശാച് സ്പർശിക്കാതിരുന്നത് ദീവിയെയും സ്പർശിച്ചില്ല അതുപോലെ ഈസാ അലൈഹി സ്വലാമയെയും ഷൈത്താൻ സ്പർശിച്ചിട്ടില്ല അപ്പൊ അവര് കരഞ്ഞിട്ടുണ്ടാവൂല ഇവരുടെ വാദം എന്താ ഷെയ്ത്താൻ അങ്ങനെ വന്നിട്ട് കുത്തുകയാണ് എന്താ കുട്ടിയെ അപ്പോഴാണ് കുട്ടി കരയുന്നത് എന്ന് ഷെയ്ത്താൻ വല്ല നന്മയും ചെയ്തു കൊടുക്കും മനുഷ്യന് തിന്മയല്ലാതെ കുട്ടി കരയണമെന്നാണ് എന്നാലേ ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മാത്രമല്ല ആധുനിക ശാസ്ത്രം പറയുന്നത് വാഴുവിന്റെ അതിന്റെ ക്രമീകരണമൊക്കെ ശരിയാവേണമെങ്കിൽ ഹൃദയവാളുവൊക്കെ ശരിയാവേണമെങ്കിൽ കുട്ടി കരയേണ്ടതുണ്ട് എന്നാ അതിനേക്കാൾ ഉപരി കുട്ടിയുടെ തൊണ്ട നനക്കണം അത് കരയുമ്പോഴാണ് കുട്ടിയുടെ തൊണ്ട നനയ്ക്കുക എന്നാ പ്രസവിച്ച ഉടനെ സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ കുട്ടിയുടെ തൊണ്ട വരണ്ടു പോകും അപ്പൊ കുട്ടി കരയുമ്പോ കണ്ണടച്ച് കരയും കുട്ടി കണ്ണുനീർ തൊണ്ട നനച്ചു കൊടുക്കുമെന്ന് ആധുനിക ശാസ്ത്രം പറയുന്നത് ഇതിനു വേണ്ടി ശൈത്താൻ ചെന്നിട്ട് കുത്തി കൊടുക്കുക നന്മ ചെയ്യുക ഇനി നോക്ക് ഇവിടെ ഇവരുടെ വാദം എന്താ മറിയം ബീവിയെ കുത്തിയില്ല ഈസാ അലൈഹി സ്വലാമയെയും കുത്തിയില്ല എന്തുകൊണ്ടാണ് മറിയം ബീവിയുടെ ഉമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാൽ ഇത് നിങ്ങളുടെ ഈ വാദം തെറ്റാ മറിയം ബീവിയുടെ ഉമ്മ മറിയം ബീവിയെ പ്രസവിച്ചതിനു ശേഷം പ്രാർത്ഥിച്ചത് മറിയം ബീവിയുടെ ഉമ്മ മറിയം ബീവിയെ പ്രസവിച്ചതിനു ശേഷമാ പ്രാർത്ഥിച്ചത് വൈനി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ്ശൈത്താനിർ റജീം എന്നു പ്രാർത്ഥിച്ചത് അത് ഫലമ്മാ വളഅത്ഹാ ഖാലത്ത് റബ്ബി ഇന്നി വളഅത്ഹാ ഉൻത അവരെന്ത് ചെയ്തു അവളെന്ത് ചെയ്തു പ്രസവിച്ചു മറിയം ബീവിയുടെ ഉമ്മ പ്രസവിച്ചു അങ്ങനെ പ്രസവിച്ചപ്പോൾ അവർ പറഞ്ഞു പടച്ചോനെ ഞാനിതാ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടല്ലോ എന്നിട്ട് അവർ എന്ത് ചെയ്തു വിശദീകരി പ്രാർത്ഥിക്കുകയാണ് പടച്ചോനെ ഇവളിൽ നിന്ന് ഇനി ഉഴയുതുഹാ ബിക്ക ഇതാ ഈ പ്രസവിക്കപ്പെട്ട ഈ കുഞ്ഞിനെ കൊണ്ടും അവളുടെ സന്താനങ്ങളെ തൊട്ടും ഞാൻ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് രക്ഷ തേടുന്നു അപ്പൊ പ്രസവിച്ചതിന് ശേഷം പ്രസവിച്ചതിന്റെ ശേഷം പ്രാർത്ഥിച്ചാല് ഈ പ്രാർത്ഥന കൊണ്ട് പിന്നെ പ്രസവിക്കുന്ന സമയത്ത് കുത്താതക്കുക സക്കരിയയുടെ ഭാഷയില് ആ തെറിവിളിയൊക്കെ അങ്ങട്ട് നടത്തേണ്ടതാ പക്ഷെ അത് ഞങ്ങളുടെ സംസ്കാരത്തിന് ചേർന്നതല്ല
അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ആ രീതിയിൽ പ്രതികരിക്കുന്നില്ല എന്ന് മാത്രം. അപ്പൊ നോക്ക് കണ്ടോ, അപ്പൊ സംസ്കാരം എന്താ, ഹദീസുകളെ ഞങ്ങൾ തെറി വിളിച്ചോളാ, ഹദീസുകളെ ഞങ്ങൾ ചീത്ത വിളിച്ചോളാ. കാരണം എന്താ, ആധുനിക ശാസ്ത്രം പറയുന്നത് കുട്ടിയുടെ വാൽവ് വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം, കുട്ടി കരയണം. ആ കുട്ടി കരയണം കരഞ്ഞാലെ വാൽവ് വർക്കുള്ളൂ. അപ്പോ നല്ല കാര്യം ചെയ്താൻ ചെയ്യുമെന്നാ, ചില ഷർറ് ഹൈറായി മാറും. അത് ഈ മനുഷ്യന് മനസ്സിലായിട്ടില്ല. ഇപ്പോ മടവൂരിസമാകുന്ന ഷർറ്, ആ ഷർറ് കൊണ്ടാണ് ഈ ഹൈറ് ഇവിടെ നടക്കുന്നത്. കാര്യം ആ ഹദീസുകളെ കുറിച്ച് പറയാം, പഠിക്കാം, അതിന്റെ പ്രാമാണികത മനസ്സിലാക്കാം. ഇങ്ങനെ പറയുമ്പോ ഒരാൾ ചോദിക്കണം, മടവൂരികൾ അവർ ഷർറാണ് എങ്ങനെ, ഏയ് ഈ ഹൈർ ഇവിടെ നടക്കുന്നത് അത് മടവൂരികളാകുന്ന ഷർറുള്ളത് കൊണ്ടല്ല, അതുകൊണ്ട് അത് ഷർറല്ലാതാകുമോ എന്ന് ചോദിച്ചാൽ അതിന് അർത്ഥമില്ല. ആ ഷർറ് ഹൈറായി മാറും. പിശാജ്, ആ പിശാജിന്റെ പ്രവർത്തനം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞത് ആധുനിക ശാസ്ത്രമല്ല.